ആസ് ആൻ ആർട്ടിസ്റ്റ് എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു ഫീൽഡിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്, ഒരു ബിസിനസ് എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡാണ്. അല്ല, 6ാം തീയതി ഇടിയൻ ജന്തു റിലീസാണ്, അതിലൊരു പ്രധാനപ്പെട്ട വേഷം ചെയ്തിട്ടുണ്ട്. ഈ നാട്ടുകാരെ ആയതുകൊണ്ട് തന്നെ എനിക്കറിയാമല്ലോ ഇവിടുത്തെ ആളുകളുടെ ഒരു പൾസ്. നെയ്ലിറ്റ് ബൈ ഗായത്രി അരുൺ എന്ന എൻ്റെ ഒരു സംരംഭം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ഇന്ന് വന്ന എല്ലാ മീഡിയയ്ക്കും താങ്ക് യു. ഒരു എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഒരു ബിസിനസ്സിലേക്ക് വന്നിരിക്കുന്നത്. ഒരുപാട് പ്ലാൻസ് ഉണ്ട് ഈ ബ്രാൻഡിൻ്റെ അണ്ടറിൽ. ഒരു നെയിൽ സലൂൺ അല്ലെങ്കിൽ ഒരു സലൂൺ എന്നതിലുപരി ഇനി ഒരു അക്കാഡമി എന്നുള്ള രീതിയിൽ കൂടെ ഡെവലപ്പ് ചെയ്യാനും, വിമൻ എൻ്റർപ്രണേഴ്സിലേക്ക് അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ, ഹോം മേക്കേഴ്സായിട്ടുള്ള ലേഡീസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വളരെ റീസണബിൾ റേറ്റിന് ഇത്തരം കോഴ്സസ് അവരിലേക്ക് എത്തിക്കാനും ഒക്കെയുള്ള ഒരു പ്ലാൻ ഉണ്ട്. ഒപ്പം കുറച്ച് ബ്രാൻഡ്സ്, വളരെ ഓർഗാനിക് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ബ്രാൻഡ്സ് ഇതിൻ്റെ പ്രോഡക്റ്റ്സ് ഇതിൻ്റെ അണ്ടറിൽ കൊണ്ടുവരാനും ഒക്കെയുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇന്ന് ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ എല്ലാവരുടെയും പ്രേയേഴ്സും ബ്ലെസ്സിങ്സും ഒക്കെ ഉണ്ടാവണം. ഇല്ല, ഞാൻ എൻ്റെ ഒരു ഓൺ ബ്രാൻഡായിട്ട് തുടങ്ങിയതാണ്. ബ്രാൻഡ്സായിട്ട് നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് സർവീസസിൻ്റെ ബ്രാൻഡ്സുമായിട്ട് ഉണ്ടല്ലോ, അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യണം. ഇതിപ്പം അങ്ങനെ ഒരു ബ്രാൻഡുമായിട്ട് വേറെ അസോസിയേഷൻ ഒന്നും ഇല്ല. ചേട്ടനോട് പറഞ്ഞതാണ് അബദ്ധം, അതുകൊണ്ടാണ് ഇന്നിപ്പോ ഇത് ഓപ്പൺ ചെയ്തത്. ഈ ടെൻഷനൊക്കെ അടിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇത് ഏതൊരു തോട്ടായിട്ട് തന്നെ പോയേനെ. പക്ഷെ അരുൺ ഒരു ബിസിനസ്മാൻ ആണ്, അപ്പൊ അതുകൊണ്ട് അരുണിന്റെ അടുത്ത് പറഞ്ഞ ആ മൊമെന്റിൽ അത് എന്താ പറയാ, അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു. നെക്സ്റ്റ് ഡേ തന്നെ ഞങ്ങൾ ഇവിടെ വന്നു, ഈ സ്ഥലം കണ്ടു, ഇഷ്ടപ്പെട്ടു, പിന്നെ എല്ലാം വളരെ ഫാസ്റ്റ് ആയിട്ട് പോയി. അവളോട് പറഞ്ഞുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. എനിക്ക് എന്താ പറയാ, നമ്മള് വെറുതെ ഒരു ബിസിനസ് തുടങ്ങാന്നല്ല എന്നതിനുപരി, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് പ്ലാനിങ് വന്നപ്പം മറ്റു ചില പ്ലാൻസിലേക്കൊക്കെ വന്നു. അപ്പോൾ അത് ഇവിടെ തന്നെ ചെയ്യാം, നമ്മുടെ നാട്ടിലാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് എനിക്കൊന്ന് എന്താ പറയുക ഇടപെടാൻ പറ്റുന്നത്. നമുക്ക് സ്ഥലം അറിയാം, ആളുകളെ അറിയാം, ഇവിടുത്തെ രീതികളറിയാം, ഇവിടുത്തെ ആളുകളുടെ ഒരു ഇൻട്രസ്റ്റ് അറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സേഫർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ ഇത് തന്നെ എൻ്റെ ഓൺ പ്ലേസിൽ ചെയ്യാമെന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഈ ഒരു ട്രെൻഡ് വരുന്നതേ ഉള്ളൂ. കൊച്ചിയിൽ ഒരുപാട് സലോൺസും ഇത്തരം സർവീസസ് ഉണ്ട്. അപ്പം അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ചേർത്തലയിൽ നിന്ന് നമ്മൾ കൊച്ചിയിൽ പോകണം. അപ്പോൾ സലൂൺസ് നല്ല സലൂൺസ് തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടെങ്കിൽ പോലും ചില സർവീസസ് ഒക്കെ നമ്മുടെ കൊച്ചിയിൽ പോയാലാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. അത്തരം ചില പ്രീമിയം സർവീസസ് ഇവിടെ കൊണ്ടുവരിക, അതും ഇവിടെ ആളുകൾക്ക് റീസണബിളായിട്ട് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഫസ്റ്റ് ഒരു തോട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തുടങ്ങുന്നത്. നമുക്ക് ഇനി പ്ലാൻസ് ഉണ്ട് കൊച്ചിയിലും മറ്റ് സ്ഥലങ്ങളിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ല, ഞാൻ അതുകൊണ്ടാണ് പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നമ്മൾ തുടങ്ങിയത് കൊണ്ട് ഒരു എങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് ആഡ്സ് ചെയ്യുന്നുണ്ട്, അപ്പൊ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് എൻക്വയറി വരുന്നുണ്ട്. ആക്ച്വലി സ്പീക്കിംഗ് ഇത് ഞാൻ അതാണ് പറഞ്ഞത്, നമ്മുടെ പ്രീമിയം പ്രോഡക്ട്സ് ആണെങ്കിൽ അല്ലെങ്കിൽ പ്രീമിയം സർവീസസ് ആണെങ്കിൽ പോലും ഇവിടുത്തെ ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, കാരണം എനിക്ക് എൻ്റെ ഈ നാട്ടുകാരെ ആയതുകൊണ്ട് തന്നെ എനിക്കറിയാമല്ലോ ഇവിടുത്തെ ആളുകളുടെ ഒരു പൾസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ തന്നെയാണ് എല്ലാ സർവീസസും പ്രൊവൈഡ് ചെയ്യുന്നത്. അയ്യോ, ഒരുപാട് ആളുകളുണ്ട്. ഞാൻ അതാണ് ഇവിടെ നേരത്തെ എല്ലാവരെയും ആദരിച്ചത്, ആദരിക്കാൻ വിട്ട് അല്ലെങ്കിൽ പേര് പറയാൻ വിട്ടുപോയ ആളുകളുണ്ട്. നമുക്ക് തുടക്കം മുതൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെ സ്ഥാപനം നടത്തുന്ന ഒരു അനിലേട്ടനുണ്ട്, ടാക്സ് കൺസൾട്ടൻ്റ് ആണ്. അവരുടെ ഓഫീസ് സ്പേസ് ആണ് നമ്മൾ ആക്ച്വലി ഇത്രയും ദിവസം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രോഡക്ട്സ് വെക്കാൻ ഉൾപ്പെടെ. അങ്ങനെ ഒരുപാട് ആളുകൾ, നമ്മൾ പല റോട്ടറി ബി എൻ ഐയിലൊക്കെ മെമ്പേഴ്സാണ്, അവിടുത്തെ ആളുകൾ, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ അവരുടെ സപ്പോർട്ടാണ് സത്യത്തിൽ. പിന്നെ ഇവിടുത്തെ നമുക്ക് കിട്ടിയിരിക്കുന്ന വർക്കേഴ്സ്, അവർ ഡേ ആൻഡ് നൈറ്റ് നിന്നിട്ടാണ് ഇതിപ്പം ഇന്നലത്തെ കൊണ്ട് രാത്രിയിലത്തെ കൊണ്ട് പണി കംപ്ലീറ്റ് ആയത്. നമ്മളൊരു ഒക്ടോബർ തൊട്ട്, സെപ്റ്റംബർ ഒക്ടോബർ തൊട്ട് നമ്മൾ ഇതിൻ്റെ ഒരു പ്ലാനിങ്ങിലുണ്ട്. പക്ഷെ ഒരു ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ഇപ്പോൾ ഒരു 3 മന്ത്സേ ആയിരുന്നു വർക്കൊക്കെ തുടങ്ങിയിട്ട്. 3 മന്ത്സ് അല്ല, വർക്ക് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ജൂൺ മുതലാണ് കംപ്ലീറ്റ്ലി ഒരു ഫുൾ ഫോമിലേക്ക് ഒരു ബ്രാൻഡായിട്ട് ലോഞ്ച് ചെയ്തതും, നമ്മൾ ഓൺലൈൻ പ്രൊമോഷൻസും എല്ലാം ഒരു ഫുൾ ഫ്ലെഡ്ജിൽ ഈ ഒരു ബ്രാൻഡായിട്ട് വന്നത് ജൂൺ മുതലാണ്. പിന്നെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ. ഇന്ന് എനിക്ക് മേക്കപ്പ് ചെയ്തത് മുകേഷാണ്. അപ്പം മുകേഷ് ഉൾപ്പെടെ, മുകേഷ് ചേർത്തലക്കാരനാണ്, മുകേഷ് ഉൾപ്പെടെ
പല സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളോടും കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ വികാസിനൊക്കെ സലോണുള്ളതാണ്. രഞ്ജുവിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, രഞ്ജു ദുബായിലായിരുന്നു. വികാസിനോടും ഒക്കെ നമ്മൾ വിളിച്ച് അവരൊക്കെ നമുക്ക് ഓരോ അഡ്വൈസൊക്കെ തന്നിട്ടുണ്ട്. ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പം ഇവിടെ വരാൻ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും സെലിബ്രിറ്റീസ് എല്ലാവരും കൊച്ചിയിലാണ്. അപ്പം അവരുടെ അടുത്തൊക്കെ നമുക്കിപ്പം അങ്ങനെ ഒരു ഹോം സർവീസ് പോലെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു. അത് കുഴപ്പം വരും തോന്നില്ല, കാരണം നമ്മള് നമ്മുടെ ഒരു നോട്ടം എന്തായാലും ഉണ്ടാവണം. പക്ഷെ നമുക്ക് സ്റ്റാഫ്സ് ഉണ്ട്, നല്ലൊരു മാനേജർ ഉണ്ട്, എന്റെ സിസ്റ്ററിനും ഉണ്ട്, ഹസ്ബൻഡും ഉണ്ട്. അപ്പൊ അത് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ് വിശ്വാസം. യൂട്യൂബ് ചാനൽ ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് അതിനെ പറ്റി തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമുക്ക് അത് കുറച്ച് നാളായിട്ട് നമ്മുടെ വീഡിയോസ് അങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് ഇടാൻ പറ്റാറില്ല. പക്ഷെ എന്നാലും അത് വിട്ടിട്ടില്ല. എന്തായാലും നമ്മൾ നല്ല കണ്ടന്റ് മാത്രം, വെറുതെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ ചെയ്യുന്നൊരു അതിന്റെ കണ്ടന്റ് അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യും. ഇപ്പൊ ഇന്നിപ്പം 19-ാം തീയതി ഇടിയൻ ചന്തു റിലീസാണ്. അതിലൊരു പ്രധാനപ്പെട്ട വേഷം ചെയ്തിട്ടുണ്ട്. വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ശ്രീജിത് വിജയന്റെ മൂവി. പീറ്റർ ഹെയിൻ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് മലയാളത്തില് ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്യുന്ന പടം. ഇപ്പൊ 2-3 ദിവസമായിട്ട് അതിന്റെ പ്രൊമോഷൻ വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എനിക്ക് ഒരു ദിവസം പോലും പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഈവനിങ് അതിന്റെ നമ്മുടെ ഇടിയൻ ചന്തു ടീം വരും എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പൊ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം അതാണ് ഇപ്പം അപ്കമ്മിങ് മൂവി എന്ന് പറയുന്നത്. പ്ലാനിങ്ങിലാണ്. പ്ലാനിംഗ് എന്ന് വെച്ചാൽ പ്ലാനിങ് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. സ്ക്രിപ്റ്റ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആണ്. അത് ആക്ച്വലി ഒരു സീരീസ് പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ആണ്. വെബ് സീരീസ് ആയിട്ടാണ്. അപ്പോൾ അത് അതിന്റെ ഒരു ഇനിഷ്യൽ, ഐ മീൻ ഇനിഷ്യൽ അല്ല, അതിന്റെ ഫുൾ സ്ക്രിപ്റ്റ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആണ്. അതിന്റെ ഒരു ഫൈനൽ പോളിഷിംഗ് നടക്കുന്നു. ഞാൻ തന്നെയാണ്. പ്രേക്ഷകരോട് പറയാനുള്ള, ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ എനിക്ക് ആസ് ആൻ ആർട്ടിസ്റ്റ് എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു ഫീൽഡിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്, ഒരു ബിസിനസ് എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡാണ്. അല്ലാതെ ചുമ്മാ എന്നാ ഒരു ബിസിനസ് തുടങ്ങാം എന്ന് പറഞ്ഞ് തുടങ്ങിയതല്ല. എനിക്ക് നെയിലാർട്ട് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര, ഞാൻ പോയി പഠിച്ചു, എനിക്ക് അതിനോട് ഒരു താല്പര്യം ഉള്ളതുകൊണ്ട് ആണ് ഞാൻ ഇത് തുടങ്ങിയത്. പിന്നെ ബാക്കി സർവീസസ് ഒക്കെ അതിൻ്റെ പിന്നാലെ ആഡ് ഓൺ ആയതാണ്. അപ്പൊ എനിക്ക് പേഴ്സണലി താല്പര്യമുള്ള വിഷയങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു പുതിയ അഡീഷനാണ് നെയിൽഡ് ബൈ ഗായത്രി ആണ്. അത് എല്ലാ സർവീസസും അവിടെ അവൈലബിൾ ആണ്. വളരെ നല്ല പ്രീമിയം സർവീസസ്, വളരെ റീസണബിൾ റേറ്റിന് കൊടുക്കണം എന്നാണ് ആഗ്രഹം. പിന്നെ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ വരുന്നുണ്ടാവും. അപ്പം സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. ഞാൻ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. എന്നുവെച്ചാൽ എല്ലാവർക്കും അവരവരുടെ സ്പേസ് ഉണ്ട്. അതുകൊണ്ടാണല്ലോ പുതിയ പുതിയ സലോൺസ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു കൊടുക്കുന്ന സർവീസസ് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് തന്നെ വരും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ആദ്യം ഞാൻ ട്രൈ ചെയ്തത്, എനിക്ക് ഞാൻ കേട്ട് പരിചയമുള്ള ഒരു നെയിൽ ടെക്നീഷ്യൻ ഉണ്ട്, രാമൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം പുള്ളി എനിക്ക് വേണം എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു ടാർഗറ്റ്. അപ്പം കുറേ ശ്രമങ്ങൾക്ക് ശേഷം രാമനെ തന്നെ എനിക്ക് ഇപ്പം സ്റ്റാഫായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഏറ്റവും ബെസ്റ്റ് ആയിട്ട്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ്സിനെ വളരെ ശ്രമത്തിന് ശേഷമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അതിലൊരു എനിക്കൊരു എൻ്റെ ഒരു സ്റ്റാഫിൻ്റെ ഒരു സർവീസസിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വന്ന് സർവീസ് ചെയ്ത് പോകുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് വരുന്നതിനാണ് വിശ്വാസം. തുടങ്ങുന്നില്ലല്ലോ, നോക്കാം. താങ്ക് യു സോ മച്ച്.